നടൻ ജോജു ജോർജിന്റെ കാറ് തകർത്ത കേസിൽ പ്രതികളായ മുൻ മേയർ ടോണി ചെമ്മനി ഉൾപ്പെടെയുള്ളവർ സമർപ്പിച്ച ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. എറണാകുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. കേസിൽ ഇതുവരെ 6 പേരാണ് അറസ്റ്റിലായത്. എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനീഷ്, ഏതായാലും ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു. എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇന്നലെയാണ് ജോജു ജോർജും മറ്റ് രണ്ട് നേതാക്കളും ഇന്നലെ പോലീസിൽ വന്ന് കീഴടങ്ങിയത്. വലിയ പ്രകടനമായി എത്തി നേതാക്കൾക്കൊപ്പമാണ് പോലീസിൽ കീഴടങ്ങിയത്. ഇതിനുശേഷമാണ് കോടതി ടോണി ചെമ്മനി അടക്കമുള്ളവരെ 22 മാസം വരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജാമ്യാപേക്ഷ ഇന്നലെ തന്നെ ഫയൽ ചെയ്തിരുന്നു. ഇന്ന് ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതുവരെ 6 പേരാണ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. പക്ഷേ രണ്ട് നേതാക്കൾ പി വൈ ഷാജഹാൻ, അരുൺ വർഗീസ് എന്നിവർ ഇനിയും കോടതിയിൽ കീഴടങ്ങിയിട്ടില്ല. ഇന്നലെ ഇവർ കീഴടങ്ങുമെന്നാണ് ഡി സി സി നേതൃത്വം അറിയിച്ചതെങ്കിലും ഇവർ കോടതിയിൽ കീഴടങ്ങാൻ സന്നദ്ധരായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രതികൾ കൂടി കീഴടങ്ങിയാലാവും നിലവിൽ റിമാൻഡിലുള്ള മറ്റ് പ്രതികൾക്ക് ജാമ്യം ലഭിക്കുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ തന്നെ ഇവരെ കീഴടങ്ങുന്നതിനുള്ള നീക്കങ്ങൾ ഡി സി സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ യൂത്ത് കോൺഗ്രസ് നേതൃത്വവും ജോജുവും തമ്മിലുള്ള വിഷയം ഇപ്പോഴും സജീവമായി തന്നെ തുടരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇന്നലെ പുത്തൻകുരിശിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. ഒപ്പം ജില്ലയിൽ പൊതു ഇടങ്ങളിൽ ഉള്ള ഷൂട്ടിങ്ങുകൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തുമെന്ന് ഇന്നലെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സിനിമാ സമൂഹം ഏത് തരത്തിൽ പ്രതികരിക്കും എന്നാണ് ഇനി അറിയേണ്ടത്. കാരണം കാഞ്ഞിരപ്പള്ളിയിലെ കടുവ സിനിമയുടെ ലൊക്കേഷനിലേക്ക് ആദ്യം മാർച്ച് നടത്തിയിരുന്നു, പിന്നീടാണ് പുത്തൻകുരിശിലേക്ക് മാർച്ച് നടത്തുകയും കൂടുതൽ സിനിമാ ലൊക്കേഷനിലേക്ക് മാർച്ചുകൾ നടത്തും എന്ന് യൂത്ത് കോൺഗ്രസ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. മറ്റൊരു വശത്ത് ഡിവൈഎഫ്ഐ ഈ സിനിമാ ചിത്രീകരണങ്ങൾക്ക് സുരക്ഷ നൽകും എന്നൊരു വാദവുമായി അവരും രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യം അടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ വരാൻ സാധ്യതയുണ്ട്. ഗോപി. യെസ്, അനീഷ സൂചിപ്പിച്ച പോലെ നടൻ ജോജുവുമായുള്ള സംഘർഷത്തിന് പിന്നാലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കാൻ ഒരുങ്ങിയാണ് യൂത്ത് കോൺഗ്രസ്. വഴിയോ പൊതു ഇടങ്ങളോ കയ്യേറി അല്ലെങ്കിൽ വഴി തടസ്സപ്പെടുത്തിയിട്ടുള്ള ചിത്രീകരണങ്ങൾ മുന്നറിയിപ്പില്ലാതെ തടയുമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്. അതുപോലെ ഷൂട്ടിംഗ് സെറ്റുകളിലേക്കുള്ള പ്രതിഷേധത്തിനെതിരെ നേരത്തെ FFKയും രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഇനി അത്തരം പ്രതിഷേധങ്ങളായിരിക്കും ഇനി കേരളം കാണേണ്ടി വരിക. അതും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക് മാറുമോ എന്നതാണ് അറിയേണ്ടത്.